ഹായ് ഗായ്സ്, ഇതെൻ്റെ പുതിയ യൂട്യൂബ് വീഡിയോ ആണ്. ഞാൻ കുറേ നാളായിട്ട് വിചാരിക്കുന്ന ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങണം എന്ന്. അപ്പോൾ ഇന്ന് ഞാനിവിടെ ദുബായിലാണുള്ളത്. ഇവിടെ ഇന്നൊരു മഴ ദിവസമാണ്. അപ്പം ഒരു മടി പിടിച്ച ദിവസമാണ്. അപ്പം എന്തുണ്ടാക്കും മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ്? അപ്പോൾ ഞാൻ ഓർത്തു ഒരു മടിയൻ ഓട്സ് ഉണ്ടാക്കിയാലോ. ഫസ്റ്റ് അതിന് വേണ്ടിയിട്ട് നമ്മൾ ഓട്സ് കുറച്ച് വെള്ളത്തിലെടുത്ത് തിളപ്പിച്ച് കുറച്ച് ബദാം ഇട്ട് കൊടുത്തു. ഇനി അതിന് ശേഷം ഞാൻ കുറച്ച് ഡേറ്റ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അത് കഴിഞ്ഞ് ഞാൻ കുറച്ചൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിനി ഇതിനകത്ത് അടുത്തിടാനുള്ളത് എന്ത് നട്ട്സാണ് എൻ്റെ ഇനി അടുത്തിടാനുള്ളത് സൺഫ്ലവർ സീഡാണ്. ഞാനത് കുറച്ചിടാം. അതിനുശേഷം അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇനി നമുക്ക് വേണ്ടത് കുറച്ച് പാലാണ്. ഞാനിവിടെ മിക്സ് ചെയ്തില്ല, സോറി ഗൈസ്. അപ്പം കുറച്ച് പാലൊഴിച്ചൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഞാൻ നോർമലി ഇങ്ങനെയാണ് ഉണ്ടാക്കാറ്. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമാണല്ലോ. എനിക്കങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല, എന്തെങ്കിലുമൊക്കെ ചെയ്യുക, കുടിക്കുക. ഇനി നമുക്കത് റെഡിയായി ഗ്ലാസ്സിലൊഴിക്കുന്നു. അതിനുശേഷം ഇനി ആണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. തരാ, എൻ്റെ ഓട്സ് റെഡി ആയിരിക്കുന്നു. ഇനി നമുക്ക് ഓട്സ് ഓടിക്കാം. ഓക്കെ, എൻ്റെ ഈ ഒരു ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്.